IPL 2025 സീസണിലെ തുടർതോൽവികളിൽ പ്രതികരണവുമായി ചെന്നൈ സൂപ്പർ കിങ്സ് പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ്. ഏറെ നിരാശ നൽകുന്ന റിസൾട്ടുകളാണ് ഓരോ മത്സരത്തിൽ നിന്നും ലഭിക്കുന്നതെന്നും പരിശീലകൻ എന്ന നിലയിൽ അതിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ പങ്ക് ഏറ്റെടുക്കുന്നുവെന്നും ഫ്ലെമിംഗ് പറഞ്ഞു. പരിക്കുകളും സ്ഥിരതയില്ലാത്ത താരങ്ങളുടെ സമീപനവും തന്ത്രങ്ങൾ മെനയുന്നതിൽ ബുദ്ധിമുട്ടായെന്നും ഫ്ലെമിംഗ് പറഞ്ഞു. ലേലം മുതൽ ചെന്നൈ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും മികച്ച യുവതാരങ്ങളെ ടീമിലെത്തിക്കാനായില്ലെന്നും ഫ്ലെമിംഗ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മത്സരത്തിൽ 3 മാറ്റങ്ങളാണ് ചെന്നൈ വരുത്തിയിരുന്നത്. ജാമി ഓവർട്ടന് പകരം സാം കരൻ, രജിൻ രവീന്ദ്രയ്ക്ക് പകരം ഡെവാൾട്ട് ബ്രെവിസ്, വിജയ് ശങ്കറിന് പകരം ദീപക് ഹൂഡ എന്നിവർ ടീമിലെത്തി. ഇതിനകം ടീമിലെ 25 കളിക്കാരിൽ 21 പേരെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള CSK 9 മത്സരങ്ങൾക്ക് ശേഷവും വിജയകരമായ ഒരു കോമ്പിനേഷൻ തിരയുകയാണ്. 7 തോൽവികളോടെ CSK ഇപ്പോൾ IPL 2025 പ്ലേ ഓഫ് മത്സരത്തിൽ നിന്ന് ഏതാണ്ട് പുറത്തായി.